Good morning, everyone. Today we are beginning a new text, that is Readings on Nature. Readings on Nature, and that's the name of the paper. And the text is Nature Matters. Okay, and this comprises of 3 modules. And in the first module, the first chapter is Environmental Studies. Okay, the first chapter is Environmental Studies. So in this chapter, actually what is said is the importance of protecting the nature and the responsibility of the society or the human beings or men to live in harmony with nature and protect the resources that are available in nature. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എൻവയൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രകൃതി അല്ലേ, അതായത് നേച്ചറിനെ നമ്മൾ എത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അതിലുള്ള നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓരോ റീസോഴ്സസിനെയും നമ്മൾ എത്രമാത്രം എന്താ പറയുക പരിമിതങ്ങളായതിനെയും അതുപോലെ വിഭവങ്ങൾ ഇഷ്ടംപോലെ ലഭ്യമായതിനെയും ഒരുപോലെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുപോലെ എന്താണ്, മറ്റ് ജീവജാലങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോട് കൂടിയിട്ട് അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നാണ് ഈ ഒരു സ്മോൾ പീസ് ഓഫ് വർക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, സോ വിൽ ബി ഇൻ ദിസ് ക്ലാസ് ടുഡേ വിൽ ബി ജസ്റ്റ് what to say dealing with the first paragraph of the chapter, then some meanings also will be given, and the explanation of the first para. Okay, so let's begin with that. Ready? Environmental studies. Actually, first we can see in the textbook a definition is given, that is how or what is actually meant by this environmental studies. What is the meaning of environmental studies? And you can see that environmental studies deals with every issue that affects an organism. It's essentially a multidisciplinary approach that brings about an appreciation of a natural world and human impacts on its integrity. അപ്പോൾ നമുക്ക് ഓരോ ലൈനും വായിച്ചിട്ട് നമ്മൾ അതിൻ്റെ മീനിങ് പറയുന്നില്ല, ജസ്റ്റ് എന്താണ് അതിൽ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ എൻവയൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്? ജീവജാലങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ജീവിവർഗത്തെ പറ്റിയിട്ടാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ്. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഏരിയ ഓഫ് സ്റ്റഡി അല്ല, മറിച്ച് മൾട്ടി ഡിസിപ്ലിനറി ആണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് സബ്ജക്ട്സ് ഓഫ് സ്റ്റഡീസ് അതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. പിന്നെന്താണ് ഈ ഒരു എൻവയൺമെൻറ്റൽ സ്റ്റഡീസിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്? ദാറ്റ് ഈസ് വി ഷുഡ് appreciate, that is an appreciation should be developed for the natural world and the human impacts on its integrity, that is അതിൻ്റെ എന്താ പറയുക ഇൻറ്റഗ്രിറ്റിക്കും വേണ്ടിയിട്ട് നമ്മൾ, അതായത് അതിൻ്റെ പവറിനും വേണ്ടിയിട്ട്, ഇൻറ്റഗ്രിറ്റി മീൻസ് പവർ, ആൻഡ് അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് അത്രത്തോളം എല്ലാ കാലത്തും നിലനിർത്താനും വേണ്ടിയിട്ട് മനുഷ്യരായ നമ്മൾ ശ്രമിക്കണമെന്നും അതുപോലെ തന്നെ ഹ്യൂമൻ വർക്ക്സ് ഈ ഒരു എൻവയൺമെൻറ്റിനെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ പരിസ്ഥിതിയെ പറ്റിയുള്ളൊരു പഠനം. പരിസ്ഥിതിയെ പറ്റിയുള്ള പഠനം എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാടിനെ സംബന്ധിച്ചും അതിലുള്ള ജീവജാലങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ അതിനെ എത്രമാത്രം സംരക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ പഠിക്കുന്ന ഒരു എന്താ പറയുക മൾട്ടി ഡിസിപ്ലിനറി ബ്രാഞ്ച് ഓഫ് സയൻസ് ആണ് എന്ത് ഈ എൻവയൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഓക്കെ,
It's an applied science as it seeks practical answers to making human civilization sustainable on the earth's finite resources. അതായത് ഭൂമിയിൽ ഒരു പല തരത്തിലുള്ള വിഭവങ്ങൾ ലഭ്യമാണ്. അത് ഫൈനൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ നോൺ റിന്യൂവബിൾ ഉണ്ട്, റിന്യൂവബിൾ റിസോഴ്സസ് ഉണ്ട് അല്ലേ. നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും അശ്രദ്ധമായ കൈകാര്യം ചെയ്യൽ കാരണം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന വിഭവങ്ങളുണ്ട്. അപ്പം അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന, അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ സിവിലൈസേഷനെ സസ്റ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സ്റ്റഡീസാണ് എന്ത് എൻവയൺമെൻറ്റൽ സ്റ്റഡീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിൻ്റെ അണ്ടറിൽ എന്തെല്ലാം വരുന്നുണ്ട്? ഇറ്റ്സ് കമ്പണൻസ് ഇൻക്ലൂഡ് ബയോളജി, ജിയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, ഇങ്ങനെ എക്സ്ട്രാ ദാറ്റ് ഈസ് സോ മെനി sciences come under this single umbrella, that is environmental studies. ഓക്കെ, അപ്പം ഒരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമ്മൾ വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. സോ എൻവയൺമെൻറ്റൽ സ്റ്റഡീസ് ആക്ച്വലി ഡീൽസ് വിത്ത് ദ സ്റ്റഡി ഓഫ് ദാറ്റ് ഈസ് ദ ഇഷ്യൂ റിലേറ്റഡ് ടു ഓർഗാനിസം ഓൺ എർത്ത് അല്ലേ. എല്ലാ ജീവജാലങ്ങളെയും ജീവിവർഗങ്ങളെയും സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന, അതിൻ്റെ മുകളിൽ ഹ്യൂമൻ ഇമ്പാക്റ്റ് അല്ലേ, മനുഷ്യരുടെ ആ ഒരു സ്വാധീനം എത്രമാത്രം അതിൽ ഉണ്ട് എന്നും, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏതെല്ലാം തരത്തിൽ നമ്മൾ ഈ ഒരു പ്രകൃതിയെ അല്ലെങ്കിൽ ഈ ഒരു എൻവയൺമെൻറ്റിനെ കൈകാര്യം ചെയ്യണം എന്നുമൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി സ്റ്റഡീസ് ആണ് എന്ത് എൻവയൺമെൻറ്റൽ സ്റ്റഡീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് കുറച്ച് വിഷമമായിട്ടുള്ള ചില വേർഡ്സ് അതിൻ്റെ മീനിങ്സും തന്നിട്ടുണ്ട്. ഓർഗാനിസം, സിമിലർലി മൾട്ടി ഡിസിപ്ലിനറീസ്, അപ്രീസിയേഷൻ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന വേർഡ്സും മീനിങ്സൊക്കെ തന്നെയാണ്. സ്റ്റിൽ ഒന്നുകൂടി അതിനെ എന്താ പറയുക സ്ട്രെങ്തൻ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഒരു എക്സ്ട്രാ കുറച്ച് മീനിങ്സ് കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ I think that's enough for the first class, and from the next day onwards or from the next class onwards we'll be dealing with more and more areas. Today just an introduction regarding what is meant by this environmental studies. Okay, and that's all for today's class, and hope you all understood that class and have what to say enjoyed the day. Okay, thank you.